ക്ലാസ്സിലെ കുട്ടികൾ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത് പരിസ്ഥിതി പഠനത്തിലെ കൂടുണ്ടാക്കാം എന്ന പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ പ്രകൃതിയും അവിടെ താമസിക്കുന്ന ചെറുതുരുകളുടെയും ജീവിതത്തെയാണ്. അതിനായി ഞങ്ങൾ എല്ലാവരും വിവിധ തരത്തിലും ഉള്ള കിളികളും അവർ താമസിക്കുന്ന കൂടുകളും ചുറ്റുപാടും നിരീക്ഷിച്ചു. ഞങ്ങൾ എല്ലാവരും കിളികൾ കൂടുണ്ടാക്കുന്ന വിധം മനസ്സിലാക്കി ഞങ്ങളും അവർക്കു വേണ്ടി ഒരേ കൂടുകൾ നിർമ്മിച്ചു. ഞങ്ങൾ നിർമ്മിച്ച ഒരേ കൂടുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പ്രദർശിപ്പിക്കാം.